നമസ്കാരം, ഞാൻ ശ്രേയ സുജിത്. ഇന്ന് ജൂലൈ 5. മലയാള സാഹിത്യത്തിന്റെ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനം. വളരെ ലളിതവും നർമ്മരസം തുളുമ്പുന്നതുമായ രചനാരീതിയാണ് അദ്ദേഹത്തിന്റേത്. അദ്ദേഹവുമായുള്ള ഒരു അഭിമുഖത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുഹമ്മദ് ഷാബി. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരനാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. സാധാരണക്കാരന്റെ ജീവിതാനുഭവമാണ് അദ്ദേഹത്തിന്റെ കൃതികൾ. വളരെ വ്യത്യസ്തമായ ജീവിതാനുഭവമാണ് അദ്ദേഹത്തിന് എന്ന് നമുക്കറിയാമല്ലോ. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം. നമ്മളെ പോലുള്ള സാധാരണക്കാരുടെ കഥകൾ വളരെ ലളിതമായ ഭാഷയിൽ അങ്ങ് എഴുതിയിട്ടുണ്ടല്ലോ. എനിക്കറിയേണ്ടത് അങ്ങയുടെ നോവലുകളെ പറ്റിയാണ്. അങ്ങ് എഴുതിയ ആദ്യത്തെ നോവലിന്റെ പേരെന്തായിരുന്നു? എന്റെ ആദ്യ നോവൽ പ്രേമലേഖനമാണ്. അത് രചിച്ചത് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ വെച്ചാണ്. സാറാമ്മയെയും കേശവൻ നായരെയും ആളുകൾ ഇപ്പോഴും ഓർക്കുന്നതിൽ സന്തോഷം. എന്റെ ശരിക്കുള്ള പേര് കുഞ്ഞുമുഹമ്മദ് എന്നാണ്. സർ, ഞാൻ അശ്വിൻ. സാറിന്റെ ഏത് കൃതിക്കാണ് ഏറെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നത്? ശബ്ദങ്ങൾ എന്ന നോവൽ ഒരു സൈനികനും എഴുത്തുകാരനും തമ്മിലുള്ള സംഭാഷണത്തിന്റെ രൂപത്തിലാണ് ഞാൻ രചിച്ചിരിക്കുന്നത്. ഇതിന് ഏറെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ളത്, അങ്ങ് ആരെ കാണുവാൻ വേണ്ടിയാണ് 5ാം ക്ലാസ്സിൽ ഓടിച്ചോടിയത്? അത് നിങ്ങൾ അറിഞ്ഞല്ലേ, ഞാൻ ഗാന്ധിജിയെ കാണാൻ വേണ്ടിയാണ് ഓടിപ്പോയത്. നമസ്കാരം, ഞാൻ ശ്രീഹരി. ഞാൻ അങ്ങയെ ഒരു ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാണ്. എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ളത്, അങ്ങ് എന്തിനാണ് ആദ്യമായി ജയിലിൽ കിടന്നത്? ഗാന്ധിയോടൊപ്പം ഞാൻ കോഴിക്കോട്ട് നടന്ന ഉപ്പു സത്യാഗ്രഹത്തിന് പോയി. അതിന് ആദ്യമായി ജയിലിൽ കിടന്നു.